കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മോഹം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ. നമാചാര്യപാദായ നിധൈകമപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റിസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രീയ കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ എന്താ പഠിച്ചത്? സെക്കൻഡ് ചാപ്റ്ററില് ആദ്യം നമ്മൾ എന്താ പഠിച്ചത്? തത്വജ്ഞാനം അല്ലെ. അടുത്ത് നമ്മൾ എന്താണ് പഠിച്ചത്? സകാമകർമ്മം അല്ലെ. അത് കഴിഞ്ഞിട്ട് നിഷ്കാമകർമ്മം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സ്ഥിതപ്രജ്ഞൻ അല്ലെ. അപ്പൊ ഇങ്ങനെ പല പല കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞപ്പോ ആകപ്പാടെ അർജുനൻ കൺഫ്യൂഷനിലിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഭഗവാൻ ആദ്യം പറയുന്നു കർമ്മകാണ്ഡം അനുസരിച്ച് ചെയ്യൂ, പിന്നെ പറയുന്നു നിഷ്കാമകർമ്മം ചെയ്യൂ, പിന്നെ പറയുന്നു സ്ഥിതപ്രജ്ഞനായിട്ട് വരൂ എന്നൊക്കെ ഇങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞപ്പോ അർജുനൻ ആകപ്പാടെ ഒരു കൺഫ്യൂഷനായി. ആ കൺഫ്യൂഷൻ കർമ്മയോഗയിലൂടെ അല്ലെങ്കിൽ കർമ്മം ചെയ്യാനായിട്ട് ഉപദേശിച്ച് കർമ്മയോഗയിലൂടെ ഭഗവാൻ തീർത്തു കൊടുക്കുകയാണ് ഈ അധ്യായത്തിൽ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇതില് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആദ്യത്തേല് 1, 2 ശ്ലോകങ്ങൾ കർമ്മയോഗം പാലിക്കണോ വേണ്ടയോ എന്നുള്ളതിനെ കുറിച്ചാണ്. 3 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങള് നിഷ്കാമ കർമ്മയോഗയെ കുറിച്ച്, അതായത് ജ്ഞാനത്തോടെ
ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുന്നതിനെയാണ് നിഷ്കാമ കർമ്മയോഗ എന്ന് പറയുന്നത്. ഫലം ഇച്ഛിക്കാതെ ജ്ഞാനത്തോടുകൂടി കർമ്മം ചെയ്യുക. അതാണ് 10 മുതൽ 16 വരെ ഏതാണ് കർമ്മകാണ്ഡത്തിൽ നിന്ന് പുരോഗമിച്ച് കർമ്മയോഗയിലെത്തുന്നതാണ്. അവിടെ എന്താ പറയുന്ന, കർത്തവ്യം എന്ന നിലയ്ക്ക് നീ നിന്റെ കടമ നിർവഹിക്കുക, നീ യുദ്ധം ചെയ്യുക. അതെന്തായിട്ടാണ്? ഫലം ഇച്ഛിക്കുന്നോ ഇച്ഛിക്കുന്നില്ല എന്നല്ല, നിന്റെ കടമ എന്ന നിലയ്ക്ക് നീ യുദ്ധം ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പൊ അത് ആർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു? ഭഗവാന് വേണ്ടിയിട്ട് നീ യുദ്ധം ചെയ്യൂ എന്നാണ് അതിൽ പറയുന്നത്. അപ്പൊ നമ്മള് കർമ്മയോഗയിലെത്തി അല്ലെ. യോഗ എന്ന് പറയുമ്പോ ഭഗവാനുമായി ബന്ധപ്പെടുന്നതാണ് യോഗ അല്ലെ. അപ്പൊ എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്ത് ഭഗവാനില് എത്തിച്ചേരുക എന്നുള്ളത്. അടുത്ത 17 മുതൽ 35 വരെയുള്ള ശ്ലോകത്തില് നിഷ്കാമ കർമ്മം ചെയ്ത് മറ്റുള്ളവർക്കൊരു മാതൃകയാകുക എന്നാണ് പറയുന്നത്. നമ്മൾ ഓരോ ഘട്ടമായിട്ടാ പറയുന്നത്. അപ്പൊ മറ്റുള്ളവർക്കൊരു മാതൃകയാകുക. അതിങ്ങനെ സംശയമായിരുന്നു, കർമ്മം ചെയ്യണോ ത്യാഗം ചെയ്യണോ അല്ലെ. അപ്പൊ ഭഗവാൻ പറയുന്നു നീ കർമ്മം ചെയ്യോ എന്ന് പറയുന്നു. അടുത്ത പറയുന്ന എന്താണ്? നീ കർമ്മം ഏതിലോ ചെയ്യാ, ഇതാ നിഷ്കാമമായിട്ട് ചെയ്യുക. അടുത്ത പറയുന്നു എനിക്ക് വേണ്ടി കർത്തവ്യം എന്ന നിലയ്ക്ക് ചെയ്യുക. അതായത് നമ്മള് കർമ്മകാണ്ഡത്തിൽ നിന്ന് കർമ്മയോഗയിലോട്ടെത്തി. അടുത്ത് പറയുന്നു ഏതാണ്? നീ കർമ്മം ചെയ്തിട്ട് കർമ്മയോഗ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് മാതൃക കാണിക്കുക എന്നാണ് പറയുന്നത്. അതാണ് 35-ാമത്തെ ശ്ലോകം വരെ. 36 മുതൽ 43-ാമത്തെ ശ്ലോകം വരെ പറയുന്ന ഏതിനെ കുറിച്ച് നീ ബോധവാനായിരിക്കണം. അതായത് ലോഭം, ക്രോധം ഇവയെ കുറിച്ചൊക്കെ നീ ഓർമ്മ ഉണ്ടായിരിക്കണം. നിനക്ക് കർമ്മം ചെയ്യുമ്പോ ക്രോധവും ലോഭവും ഒന്നും പാടില്ല. അവന്റെയും കർത്തവ്യ നിർവഹണത്തിന് തടസ്സപ്പെടുത്തുന്നവയാണ്. അപ്പൊ അത് എന്തിനിടയാക്കും? പാപത്തിനിടയാക്കും. അപ്പൊ അങ്ങനെയാണ് ഈ അധ്യായത്തില് ഏതാണ് ജ്ഞാനത്തിലൂടെയുള്ള കർമ്മയോഗയെ കുറിച്ചാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. ജ്ഞാനത്തിലൂടെയുള്ള കർമ്മയോഗ. ജ്ഞാനവും വേണം, കർമ്മവും വേണം. എങ്ങനത്തെ കർമ്മം? ഭഗവാനുമായി ബന്ധപ്പെടുത്തുന്ന നിഷ്കാമ യോഗ കർത്തവ്യം എന്ന നിലയ്ക്ക് ചെയ്യുക. അപ്പൊ പല 4-5 കാര്യങ്ങളാ ഇതിൽ വരുന്നുണ്ട്. ഒന്നെന്താണ്? ഇതാ കർമ്മകാണ്ഡത്തിൽ നിന്ന് കർമ്മയോഗയിലോട്ട് വരിക. അങ്ങനെ വരുമ്പോ കർമ്മയോഗയിലോട്ട് വരുമ്പോ അത് നിഷ്കാമ കർമ്മമായിരിക്കും, ഫലം ഇച്ഛിക്കുന്നില്ല. പക്ഷെ ആ നിഷ്കാമ കർമ്മം ചെയ്യുമ്പോ അതിനെന്തുണ്ടായിരിക്കും? ജ്ഞാനയോഗയും കൂടെ അതിലുണ്ടായിരിക്കും. ജ്ഞാനത്തോട് കൂടിയുള്ള കർമ്മയോഗയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അത് നിഷ്കാമ കർമ്മ ആയിരിക്കും. അതുകൊണ്ട് അതിനെ നമ്മൾ കർമ്മയോഗ എന്ന് പറയുന്നത്. പിന്നെ പറയുന്നു ഭഗവാന് വേണ്ടിയിട്ട് കർത്തവ്യം എന്ന നിലയ്ക്ക് നീ നിന്റെ കടമ ഇവിടെ യുദ്ധം ചെയ്യുക എന്നാണ്. അങ്ങനെ യുദ്ധം ചെയ്ത് നീ എല്ലാവർക്കും മാതൃക കാണിക്കുക. അപ്പൊ എന്താണ്? ഫാമിലി ട്രഡീഷൻ ഇല്ലാതെ പോയി എന്നുള്ള പരിഭവം ഇല്ലാതാകുന്നു അല്ലേ. അപ്പൊ എന്താണ്? പാരമ്പര്യം നിലനിർത്താനായിട്ട് നിനക്ക് സാധിക്കും. അതാണ് അവിടെ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ നിഷ്കാമ കർമ്മം ജ്ഞാനത്തോടുകൂടി ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുമ്പോ എന്ത് കാണത്തില്ല? ക്രോധം, ലോഭം എന്നിവ പാടില്ല. അതുണ്ടായാൽ അതെന്തിനിടയാക്കും? പാപത്തിന് ഇടയാക്കും. അതായത് പ്രതികരണങ്ങൾ അല്ലെ, കർമ്മ പ്രതികരണത്തിന് ഇടയാക്കും. പാപമോ അല്ലെങ്കിൽ പുണ്യമോ എന്താണെന്ന് വെച്ചാൽ അത് കിട്ടും. ലോഭവും ക്രോധവും ആകുമ്പോ പാപം തന്നെയാണ് വരിക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ജ്ഞാനത്തിലൂടെ, നിഷ്കാമ കർമ്മത്തിലൂടെ ഭഗവാന് വേണ്ടിയിട്ടുള്ള കർത്തവ്യം എന്ന നിലയ്ക്ക് ചെയ്യുക. അതാണ് ഈ കർമ്മയോഗയിൽ നമ്മൾ പഠിക്കുന്ന കാര്യം. മനസ്സിലായല്ലോ? ഹരകൃഷ്ണ. ഇതിന്റെ അധ്യായത്തിന്റെ സമ്മറിയാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ 2 പേരുകൾ വരുന്നുണ്ട്. ജനാർദ്ദനൻ, നമ്മൾ പഠിച്ചത് ആത്യന്തിക ലക്ഷ്യം നേടാൻ വ്യക്തികളെ സഹായിക്കുന്നവൻ, ജനങ്ങളെ സഹായിക്കുന്നയാൾ ജനാർദ്ദനൻ. കേശവൻ, അപ്പൊ ബ്രഹ്മാവിനെയും ശിവനെയും കൂടെ നിയന്ത്രിക്കുന്ന ആളാണ് ഈ ജനാർദ്ദനൻ എന്നാണ് പറയുന്നത്. എങ്ങനെ കേശവൻ എന്നുള്ള പേര് വന്നു? ബ്രഹ്മാവിന് ക എന്നാണ് പറയുന്നത്, ശിവന് ഈശ. അപ്പൊ രണ്ടും കൂടെ ചേർന്നപ്പോഴ് കായോ കേയോ എന്നാകാം. കെ ആണ്
കേശവൻ. അപ്പൊ ബ്രഹ്മാവും ശിവനും കൂടെ ചേർന്ന് അപ്പൊ അവരെയും നിയന്ത്രിക്കുന്ന ആളാണ്. കാരണം എന്താ? അവരെല്ലാം ഭഗവാന്റെ ശുദ്ധ ഭക്തരാണ്. അവരെയും നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ അവരെയും എന്ത് ചെയ്യുന്നു? തള്ളിക്കളയുന്നില്ല. അവരെയും എന്താണ് ഭക്തന്മാരായിട്ട് എടുക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആദ്യത്തെ ഇത് അർജുന ഉവാച ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഞാൻ മറന്നുപോയേനെ. അപ്പൊ കർമ്മയോഗം കൃഷ്ണാവബോധ കർമ്മത്തിന്റെ യോഗം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് വന്നില്ലായിരുന്നു. വരണുള്ളൂ. ഹരേ കൃഷ്ണ. രാധാഗോവിന്ദിക്ക് ജയ്. നല്ല പടം അല്ലേ? ഹരേ കൃഷ്ണ. ഒന്നുകൂടെ ഷെയർ ചെയ്യാവോ? അടുത്ത അർജുനന്റെ സംശയങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ഈ അധ്യായം വരുന്നത് നമ്മൾ പറഞ്ഞു അല്ലേ? എന്തുകൊണ്ടാണ് അർജുനൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കാത്തത്, പിന്നെ ഏതാണ് അനുകമ്പ, ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യം നമ്മൾ പറഞ്ഞ് സമയം കളയണ്ട. പിന്നെ കൃഷ്ണൻ അവരെ അഭിസംബോധന ചെയ്യുന്നു. പിന്നെ ഇവിടെ എന്താണ് 11:30 വരെ ഏതാണ് ഇതെല്ലാം ഫസ്റ്റ് ചാപ്റ്ററിന്റെ അത് നമ്മൾ പറഞ്ഞ സമയം ഒരുപാട് പോകും. മൂന്നാമത്തെ അധ്യായത്തിന്റെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ത്യാഗബുദ്ധിയോടുള്ള കർമ്മം, പിന്നെ നിഷ്കാമ കർമ്മയോഗം, കർമ്മകാണ്ഡത്തിൽ നിന്ന് കർമ്മയോഗയിലേക്ക്, നിഷ്കാമ കർമ്മയോഗത്തിനിടെ ശരിയായ ആചരണം, പിന്നെ ഏതാണ് പിന്നെ ലസ്റ്റും ഭോഗവും, പിന്നെ ഏതാ പറഞ്ഞത് ക്രോധ ലോഭ അല്ലെ, അതിനെ കുറിച്ച് ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ വാക്യം ഷോർട്ട് ക്വസ്റ്റ്യന് അർത്ഥം എഴുതാനൊക്കെ ചോദിക്കും. വേഗം വധ നിത്യം ഗുരുകർമ്മ പ്രവർത്തിതം ചക്രം യത് ആചരതി ശ്രേഷ്ഠ ഇഹ വൈരണ. ഓരോ ശ്ലോകത്തിൽ വരുന്നതാണ്. അപ്പൊ നമുക്ക് പിന്നെ അപ്പോഴും നമുക്കത് ചർച്ച ചെയ്യാം. അപ്പൊ വിഷയ സംഗ്രഹം പറഞ്ഞ ത്യാഗവും കർമ്മവും സംബന്ധിച്ച്. അപ്പൊ ത്യാഗം വേണോ കർമ്മം ചെയ്യണോ എന്ന് വെച്ചാൽ സന്യസിക്കണോ, യുദ്ധം ചെയ്യാതെ സന്യസിക്കാൻ പോണോ, അതോ എന്ത് ചെയ്യണോ, യുദ്ധം ചെയ്യണോ എന്നുള്ളതാണ്. പിന്നെ പറയുന്ന ജ്ഞാനയോഗം പ്രാവർത്തികമാക്കാൻ ലളിതമല്ല എന്ന് വെച്ചാൽ ഏതാണ്? ജ്ഞാനയോഗത്തിലൂടെ കർമ്മം ചെയ്യും. സന്യസിക്കാൻ പോകുന്ന ജ്ഞാനയോഗിയാണ് അല്ലെ? അപ്പൊ ആ ജ്ഞാനയോഗ എളുപ്പത്തിൽ നടപ്പിലാക്കാൻ പറ്റുന്നതല്ല. നിഷ്കാമ കർമ്മയോഗം അനുവർത്തിക്കുന്നത് നല്ലത്. അപ്പൊ അർജുനനെ സംബന്ധിച്ച് ഇവിടെ പറയുന്ന കാര്യം നിഷ്കാമ കർമ്മയോഗമാണ് വേണ്ടത്. ഏതല്ല? ജ്ഞാനയോഗം അല്ല. തപസ് ചെയ്യാൻ പോവുകയല്ല വേണ്ടത്. പകരം എന്താണ്? ഈ ഭൗതികതയിൽ നിന്നിട്ട് എന്ത് ചെയ്യുക? ഫലം ഇച്ഛിക്കാതെ ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മം ചെയ്യുക, കർമ്മയോഗം ചെയ്യുക. ഒരു കർമ്മകാണ്ഡത്തിൽ നിന്ന് കർമ്മയോഗത്തിലേക്ക് ഉയരേണ്ടതുണ്ട്. അല്ലയോ അർജുന, ജ്ഞാനത്താൽ യോഗ്യത നേടി എന്ത് ചെയ്യുക? നിഷ്കാമകർമ്മം ചെയ്യൂ. കാമം അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഒരു യഥാർത്ഥ ശത്രുവാണ്. നമുക്ക് എന്താണ് ആധ്യാത്മിക ജീവിതത്തില് ആധ്യാത്മികതയിൽ ഉയരാനായിട്ട് നമ്മള് ശത്രുവായിട്ടാണ് ഏത് വരുന്നത്? കാമം അല്ലെ? അതിൽ നിന്ന് ക്രോധം, സമ്മോഹം, ഇന്നലെ നമ്മൾ പഠിച്ചു കേട്ട കാര്യങ്ങളല്ലേ? അപ്പൊ അതൊക്കെ നമ്മള് ഇതിന് നശിപ്പിക്കുന്നതാണ്. അപ്പൊ ഏതാണ് ശരിയാ? അതിലൂടെ മാർഗത്തിലൂടെ ചരിക്കുന്നവർ ശരിയായ വിവേചന ബുദ്ധി കൊണ്ട് അതിനെ അതിജീവിക്കേണ്ടതാണ്. ഏത് ആഗ്രഹങ്ങളെ. ഇപ്പൊ ഇതൊക്കെ നമ്മളിപ്പം പഠിക്കാൻ പോകുന്നു. ജ്ഞാനയോഗം അല്ലെങ്കിൽ കർമ്മയോഗം. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ നമുക്ക് ശ്ലോകം ചൊല്ലാം. അർജുനോവാച ധ്യായസി ചേത് കർമ്മ. അപ്പൊ ഇവിടെ കാണിക്കുന്ന കർമ്മം ഇത് ജ്ഞാനം അല്ലേ? എല്ലും തോലുമായിട്ട് ഇരിക്കുകയാണ് അല്ലെ തപസ് ചെയ്തിട്ട്. ഇവിടെയാണെങ്കിലോ യുദ്ധഭൂമിയാണ് ഈ കാണിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ ഇത് വേണോ എന്നുള്ളതാണ് അർജുനന്റെ സംശയം. ഒരു ക്ഷത്രിയൻ ഈ യുദ്ധകളത്തിൽ നിൽക്കേണ്ട ആളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സ് എവിടെയാണ് പോയിരിക്കുന്നത്? തപസ്സിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ അതാണ് അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ.
അപ്പൊ ഇവിടെ ഒന്നാമത്തെ ശ്ലോകം ധ്യായതി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർ ജനാർദ്ദന. അതുകൊണ്ട് ജനാർദ്ദനന്റെ മീനിങ് പറഞ്ഞത് സത്യം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. കേശവനെ ഞാൻ പറഞ്ഞു അല്ലെ. ഓക്കെ, ഇവിടെ കേശുവിനെ വധിച്ചെന്നുകൊണ്ട് പിന്നെ ഏതാണ് ശിവനെയും ബ്രഹ്മാവിനെയും കൂടെ നിയന്ത്രിക്കുന്ന ആളാണ് എന്ന അർത്ഥത്തിലും ഉണ്ട്, രണ്ടർത്ഥത്തിലും ഉണ്ട്. രണ്ടാമത്തെ ശ്ലോകം കൂടെ വരുന്നത് വ്യാമി ശ്രേണേവ വാക്യേന ബുദ്ധി മോഹയ ശിവമേ തദേകം വദ നിശ്ചിത്യേന ശ്രേയോഹം ആപ്നുയാം. അർജുനൻ കരുതുന്ന യഥാർത്ഥ ബുദ്ധി എന്തെന്നാൽ തന്റെ ബുദ്ധി ഉപയോഗിക്കുന്നതിലൂടെ അവൻ എല്ലാ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളും ഒഴിവാക്കണം, അതിനാൽ യുദ്ധം ചെയ്യരുത്. എന്നിട്ടും കൃഷ്ണൻ യുദ്ധം ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നു എന്നാണ്. പരസ്പര വിരുദ്ധമായ ഈ നിർദ്ദേശം വ്യക്തമാക്കുന്നതിനുള്ള അർജുനന്റെ ചോദ്യത്തോടെ ഇത് ആരംഭിക്കുന്നു. അർജുനൻ ത്യാഗം അനുസരിച്ച് അല്ലെങ്കിൽ ജ്ഞാനം നേടണോ അതോ കർമ്മം ചെയ്യണോ എന്ന്. അപ്പൊ ഏത് വേണമെന്ന് അർജുനനാകപ്പാടെ ഒരു കൺഫ്യൂഷൻ. അപ്പൊ ഞാൻ കർമ്മം ചെയ്യുന്നു അതോ എന്ത് വേണം, ഞാൻ തപസ് ചെയ്യാൻ പോകണോ എന്ന്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, നീ തപസ് ചെയ്യണ്ട, പക്ഷെ ജ്ഞാനത്തോടു കൂടിയുള്ള കർമ്മം ചെയ്യുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഫലാസക്തി ഇല്ലാതെ നീ കർമ്മം ചെയ്യുക. അപ്പം ബുദ്ധിയോഗവും കർമ്മയോഗവും അതിൽ ഒന്നിച്ചു വരും. അതാണ് ഇവിടെ വരുന്നത്. രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച്, ജ്ഞാനവും ഉണ്ട് കർമ്മവും ഉണ്ട്. അങ്ങനെ വരുമ്പോ ജ്ഞാനമുള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, നിഷ്കാമ കർമ്മമായിരിക്കും ചെയ്യുക. അപ്പൊ കർമ്മം ചെയ്യാൻ വേണം. കാരണം ആരാണ് അദ്ദേഹം, ക്ഷത്രിയനാണ്, ഗൃഹസ്ഥനാണ്. അപ്പൊ വനത്തിൽ പോകാനൊന്നും സമയമായിട്ടില്ല അദ്ദേഹത്തിന് അല്ലെ. അപ്പൊ ഇവിടെ അത്യാവശ്യമാണ്, കുരുക്ഷേത്രത്തിൽ അദ്ദേഹം യുദ്ധം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ശ്രീ ഭഗവാന് വാച അതിലൂടെ അർത്ഥം പറഞ്ഞു. യഥാർത്ഥന അല്ലയോ കേശവ, ഫലകാംക്ഷകൾ ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങെന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിച്ചത്. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നു അല്ലെ കഴിഞ്ഞ അധ്യായത്തില്. അപ്പൊ ഇവിടെ സ്ഥിതപ്രജ്ഞൻ ബുദ്ധിയോഗ വഴി നിൽക്കുന്നയാളാണ് അല്ലെ, ജ്ഞാനത്തോടു കൂടി നിൽക്കുന്നയാളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ സ്ഥിതപ്രജ്ഞന്റെ പ്രത്യേകതകളെല്ലാം നമ്മൾ ഇന്നലെ പഠിച്ചു. അങ്ങനെ അതാണ് ബെറ്റർ എങ്കിൽ പിന്നെ നീ എന്തിന് എൻ്റെ അടുത്ത് യുദ്ധം ചെയ്യാൻ പറയുന്നു അല്ലെ, അങ്ങ് എന്തിന് എൻ്റെ അടുത്ത് യുദ്ധം ചെയ്യാൻ പറയുന്നു. അതാണ് അർജുനന്റെ സംശയം. ശിഷ്യനാണ്, പിന്നെ ഏതാണ്, ഫ്രണ്ടാണ്, ബന്ധുവാണ്, എന്നിട്ട് എൻ്റെ അടുത്ത് ആവശ്യമില്ലാത്ത യുദ്ധം ചെയ്യാനായിട്ട് പറയുന്നു. അതാണ് അർജുനന്റെ സംശയം. രണ്ടാമത്തതും പറഞ്ഞ് ദ്വയാർത്ഥമുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു, എനിക്ക് ഏറ്റവും ശ്രേയസ്കരം എന്തെന്ന് തീർത്ത് പറഞ്ഞു തരും. അപ്പൊ രണ്ട് ദ്വയാർത്ഥം എന്ന് പറയുമ്പോ ഒന്നെന്താണ് പറയുന്നത്, നീ എന്ത് ചെയ്യുക, നീ ശ്രേഷ്ഠനാണ്, അപ്പൊ നിനക്ക് യുദ്ധം ചെയ്യാം. അപ്പൊ ആദ്യം പറഞ്ഞു ഏതാ പറയുന്നത്, കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞു, അടുത്ത് ജ്ഞാനയോഗത്തെ പറഞ്ഞു. അപ്പൊ ഏതാ എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത്, രണ്ടും കൂടെ പറഞ്ഞ ഞാൻ അതിൽ ഏതാ സ്വീകരിക്കേണ്ടത്, ത്യാഗമാണോ കർമ്മമാണോ ഞാൻ സ്വീകരിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് അങ്ങ് അത് പറഞ്ഞു തരൂ എന്നാണ് അവിടെ പറയുന്നത്. അടുത്ത് ഏതാ 3 മുതൽ 9 വരെയുള്ളതില് നിഷ്കാമ യോഗത്തെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നിഷ്കാമ കർമ്മയോഗം എന്താണ്, ഫലം ഇച്ഛിക്കാതെയുള്ള, അപ്പൊ എല്ലാ ദേവന്മാരുടെ പ്രസൻസ് ഇവിടെ കാണുന്നുണ്ട്. അതാണ് നിഷ്കാമ കർമ്മം ചെയ്താൽ എല്ലാവരും അനുഗ്രഹിക്കുക എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. ലോകേസ്മിൻ വിവിധ നിഷ്ഠ പുരാ പ്രോക്ത മയാനഖ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവപത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ 2 കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നതെന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. അപ്പൊ 2 തരം ആൾക്കാര് എന്തിന്, ആത്മജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുന്നു, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ ആരൊക്കെയാണ് 2 കൂട്ടർ? ഒരു കൂട്ടരാരാണ്, ഏത് വഴി പോകുന്നതാണ്, തത്വജ്ഞാനപരമായിട്ട് പോകുന്നവരാണ്. അവർ ആത്മസാക്ഷാത്കാരം ഏതിലാണ്, തപസ്സിലൂടെ ചെയ്യാനായിട്ട് നേടാനായിട്ട്
ശ്രമിക്കുക. അതായത് അവര് അനലിറ്റിക്കൽ മെത്തേഡാണ്, അപഗ്രഥന പഠനം നടത്തി സ്ക്രിപ്റ്റേഴ്സും അതും ഇതും എല്ലാം നന്നായിട്ട് അരച്ചു കലക്കി പഠിച്ച് ബുദ്ധിയോഗയിലൂടെ ഇത് ചെയ്യുന്നു. അവർ ആത്മസാക്ഷാത്കാരം നേടാൻ. രണ്ടു കൂട്ടർ, നമുക്കെന്തോ ചോദ്യം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഒരു തത്വജ്ഞാനപരമായിട്ട് പോകുന്ന ആളുകളാണ് ഋഷിമാരൊക്കെ, ദുർവാസാവ്, വിശ്വാമിത്രൻ തുടങ്ങിയവരൊക്കെ അങ്ങനെ പോകുന്നവരാണ് തത്വജ്ഞാനികൾ. രണ്ടാമത്തെ കൂട്ടർ ഭക്തരാണ്, ഭക്തിപൂർവ്വം സേവനം ചെയ്യുന്ന. അപ്പൊ അവര് ഭക്തിപൂർവ്വം സേവനം ചെയ്യുമ്പോൾ അവര് ബുദ്ധിയോഗവും കർമ്മയോഗവും ഒരേപോലെ ഉപയോഗിക്കുക. ഇപ്പൊ പൂന്താനം ഭക്തിയോഗയിലൂടെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്, മോചനം നേടിയിരുന്നത് അല്ലെ. പക്ഷെ രണ്ടു കൂട്ടരും ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരു കൂട്ടർ തത്വജ്ഞാനപരമായിട്ട് പോകും, മറ്റു കൂട്ടർ ഭക്തിപൂർവ്വം പോകും. നിങ്ങൾക്ക് ഏതാ നല്ലതെന്ന് തോന്നുന്നു? ഇതിൽ ഏതാ നല്ലത്? ഹരേ കൃഷ്ണ. ഭക്തിപൂർവം പോകുന്നില്ല മാതാജി. ഭക്തിപൂർവ്വം അതാണ് എളുപ്പമായിട്ടുള്ളത് അല്ലേ. പോകുന്നതാണ്. മറ്റതെന്താണ്, നീണ്ട വർഷങ്ങൾ നമ്മൾ ഇവിടെ പഠനം നടത്തി നമ്മളൊരു ഡോക്ടറേറ്റ് ഒക്കെ എടുക്കാനായിട്ട് വർഷങ്ങൾ എടുക്കും അല്ലേ, പഠിച്ചല്ല അനാലിസിസ് ഒക്കെ നടത്തി. അപ്പൊ എന്താണ്, കൺക്ലൂഷനിലൊക്കെ എത്താനായിട്ട് ഒരുപാട് വർഷങ്ങൾ എടുക്കും. ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മനസ്സ് മാറിയാല് എല്ലാം എന്ത് ചെയ്യുന്നതാ കിടക്കുന്നു അല്ലെ. അപ്പൊ എല്ലാം തകർന്നു. അപ്പൊ അതുവരെ നേടിയത് സമയം ഏതാണ് വേസ്റ്റ് ആയതായിട്ട് വരും. അതേസമയം ഭക്തി യോഗമാണ് നേർവഴിക്കുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിലേക്ക് പോകാൻ എളുപ്പം ഏതാണ്, ഭക്തിയോഗം. രണ്ടും ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ആണ് എങ്കിലും തീർച്ച ഉറപ്പുള്ളത്, വിജയം ഉറപ്പുള്ളത് ഏതാണ്, ഭക്തിയോഗയിലൂടെയാണ് അല്ലെ. അപ്പൊ അതിലാണ് ഭഗവാന്റെ പെട്ടെന്ന് കാരുണ്യം നമുക്ക് ലഭിക്കുന്നത് എന്നാണ്. ഇത് പിന്നെ എന്താണ്, ഭക്തിയോഗയിലൂടെ പോകുമ്പോൾ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മൾ സ്വയം എന്ത് ചെയ്യുന്ന ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നു. നമ്മുടെ ഹൃദയ മാലിന്യങ്ങളെല്ലാം പോകാനായിട്ട് അത് ഇടയാക്കും. ഹരേ കൃഷ്ണ. അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 4-ാമത്തെ ശ്ലോകം. കർമ്മണാം അനാരംഭ നൈഷ്കർമ്മ്യം പുരുഷം അംശുദേ സിദ്ധിം സമധിഗച്ഛതി. ഇവിടെ പറയുന്നു, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തമാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുന്നുമില്ല. ഇവിടെ ഒരു പടം കാണിച്ചിരിക്കുന്നു. ഏതാ, ഒരു യുവ സന്യാസിയാണ്. അപ്പൊ അദ്ദേഹം എന്താണ്, ഗൃഹസ്ഥാശ്രമി ആയിരുന്നോ ഇല്ലയെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ അല്ലെ. പക്ഷെ യുവ സന്യാസി ആകുമ്പോ തന്നെ അതിന് ചിലപ്പോൾ ദൂഷ്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോ പ്രായമായിട്ടുള്ള അവര് വാനപ്രസ്ഥം കഴിഞ്ഞു പോകുന്ന സന്യാസി ഗൃഹസ്ഥാശ്രമവും എല്ലാം കഴിഞ്ഞ് ബ്രഹ്മചര്യവും ഒക്കെ കഴിഞ്ഞു പോകുമ്പോൾ ഒരുപാട് അനുഭവ സമ്പത്ത് കാണും അല്ലെ. അതേപോലെ തന്നെ ജീവിതം ജീവിച്ച് തീർന്ന ആളായിരിക്കും അല്ലെ. അപ്പം ജീവിതം ജീവിച്ച് തീരുമ്പോ അദ്ദേഹത്തിന് പിന്നെ ഇന്ദ്രിയ താല്പര്യങ്ങൾ കുറവായിരിക്കും അല്ലെ. നമുക്കറിയാമല്ലോ, 50 വയസ്സാകുമ്പോൾ തന്നെ നമുക്ക് ഒരുവിധം നമ്മള് ഒരു വിരക്തിയിലോട്ട് എത്തുന്ന സമയമാണ് അല്ലെ. അപ്പൊ ഭൗതികതയോട് വിരക്തി തോന്നും. അങ്ങനെ വിരക്തി തോന്നി പോകുന്ന ആള് അനുഭവ സമ്പന്നനായിരിക്കും. അദ്ദേഹം ഒരിക്കലും സന്യാസി ആയി കഴിഞ്ഞാല് തിരിച്ചിങ്ങോട്ട് വരത്തില്ല, അല്ലെങ്കിൽ ഇന്ദ്രിയ അനുഭവത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ശ്രമിക്കത്തില്ല. അപ്പം ഇങ്ങനെ പോകുന്നയാള് പല പല കർമ്മങ്ങളും വിട്ടിട്ട് പോവുകയായിരിക്കും. ചിലപ്പോൾ ഗൃഹസ്ഥനായിരുന്ന വഴിക്ക് വെച്ച് ഭാര്യയും മക്കളെ ഉപേക്ഷിച്ച് പോകുന്നയാളാണ്. അങ്ങനെയൊക്കെ പോയാല് അദ്ദേഹത്തിന്റെ മനസ്സ് എന്തായിരിക്കത്തില്ല, ശരിയായിട്ട് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്ന ആളായിരിക്കത്തില്ല. പിന്നെ ഇതാണ്, സന്യാസം സ്വീകരിച്ചത് കൊണ്ട് മാത്രം തന്നെ എന്ത് ചെയ്യുന്നില്ല, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തനുമാകുന്നില്ല എന്ന് വെച്ചിട്ട് കർമ്മം ചെയ്യാത്തത് കൊണ്ട് കർമ്മഫലം. നമ്മൾ 4 വർണ്ണങ്ങളും ആശ്രമങ്ങളും ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചത് അല്ലെ. അപ്പൊ അത് നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അപ്പൊ എടുത്തു ചാടി എന്താണ് അടുത്ത ഘട്ടത്തിലേക്ക് ചാടിപ്പോകുന്നതും ശരിയല്ല. ഭഗവാന് നിശ്ചിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ സന്യാസം ആയതുകൊണ്ട് മാത്രം പൂർണ്ണത നേടുന്നുമില്ല. കാരണം എന്താ, വിശ്വാമിത്രനും അല്ലെ ദുർവാസാവും ഒക്കെ വലിയ സന്യാസികളാണ്. എന്നിട്ട് അവരിടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുന്നു, അവർക്ക് വീഴ്ച സംഭവിക്കുന്നു. അതുകൊണ്ട് സന്യാസം സ്വീകരിച്ചത് കൊണ്ടോ കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ടോ ഫലങ്ങൾ വിചാരിച്ച ഫലം കിട്ടണം എന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 5-ാമത്തെ ശ്ലോകത്തില് പറയുന്നത് അത് ജ്ഞാനയോഗം പ്രായോഗികമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. നഹി കശ്യക്ഷണമപി ജാതു തിഷ്ഠതി അകർമ്മ കാര്യദേഹവശ കർമ്മ സർവപ്രകൃതി ജയർഗുണൈഹ്യം
അപ്പൊ ഇവിടെ ഭൗതിക പ്രവൃത്തിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ ഇവിടെ പറയുന്നു നമ്മൾ എന്താണ്, ഇവിടെ ഭൗതികതയിൽ വരുമ്പോ തന്നെ നമ്മൾ ഏതിൽ പെടുന്നു? ത്രിഗുണങ്ങളിൽ പെടുന്നു അല്ലെ? അപ്പൊ സത്വഗുണത്തിലും രജോ ഗുണത്തിലും തമോ ഗുണത്തിലൊക്കെ പെട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഓരോരോ പ്രവർത്തികൾ നമുക്ക് ചെയ്യാനുണ്ട്. ആ പ്രവർത്തികളെല്ലാം നമ്മൾ ചെയ്യണം. അങ്ങനെ ക്രമേണ ചെയ്ത് ചെയ്ത് തമോ ഗുണത്തിലുള്ള ആള് രജോ ഗുണത്തിലുള്ള ആൾ സത്വഗുണത്തിൽ നിന്ന് അദ്ദേഹം എവിടെയൊക്കെ പോകുന്ന ശുദ്ധ സത്വഗുണത്തിലും അങ്ങനെ പടിപടിയായിട്ട് ഉയർന്നു പോവുകയാണ് വേണ്ടത്. അല്ലാതെ മറ്റു സന്യാസിയെ പോലെ ഏതാണ് യുവത്വത്തിൽ തന്നെ സന്യാസം സ്വീകരിക്കുമ്പോൾ ചിലപ്പം ജയിച്ചിരിക്കും, മിക്കവാറും പരാജയപ്പെടാനും ഇടയുണ്ട്. അതൊരു കോണിപ്പടി പോലെയാണ്. ക്രമേണ പടികൾ കയറി കയറി വേണം നമ്മൾ പോകാനെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ അപ്പൊ രജോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിൽ നിന്ന് ശുദ്ധ സത്വഗുണത്തിലേക്ക് അങ്ങനെ ക്രമേണ പോകുമ്പോഴാണ് നമുക്ക് കൃഷ്ണാവബോധം ശരിയായിട്ട് ലഭിക്കുന്നതും ശുദ്ധീകരണ പ്രക്രിയ ദ്രുതഗതിയിലാകുന്നതും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരാൾക്ക് എന്താണ്, ഒരു നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. ഇവിടെ അർജുനനാണെങ്കിൽ പ്രത്യേകിച്ച് എന്താണ്, അർജുനൻ ഏതാണ് സദാസമയം ഒരു യുദ്ധവീരനാണല്ലേ. അപ്പൊ അദ്ദേഹത്തിന് ഒട്ടും തന്നെ എന്ത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് അദ്ദേഹത്തിന് ഒട്ടും തന്നെ പറ്റത്തില്ല. അപ്പൊ എന്ത് വേണം, നമുക്ക് പക്വത ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവേണ്ടി? തപസ് ചെയ്യാനായിട്ട് പോകേണ്ടി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ജ്ഞാനയോഗികൾ എന്ന് പറയുന്നത് അവരെന്ത് ചെയ്യുന്നില്ല? കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. പഠനവും പിന്നെ തപസ്സും ധ്യാനവും ഒക്കെ ആയിട്ട് അവരുടെ സമയം അങ്ങ് പോവുകയാണ് അല്ലെ. അവര് കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. യോഗികൾ കർമ്മം ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. സന്യാസിമാർ അവർ ചെയ്യുന്നില്ല. കാരണം എന്താ? അവരിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം കർമ്മകാണ്ഡത്തിൽ നിൽക്കുന്നവർ എന്ത് ചെയ്യുന്നു? എപ്പോഴും കർമ്മം ചെയ്യുന്നു. അർജുനൻ ഇപ്പൊ എന്താണ്, ജ്ഞാനയോഗത്തിലോട്ട് പോകാനുള്ള പക്വത വന്നിട്ടില്ല. കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ വർണ്ണ ധർമ്മം കിടക്കുന്നു, യുദ്ധം ചെയ്യുക എന്നുള്ള ധർമ്മം കിടക്കുന്നു. അദ്ദേഹം ഗൃഹസ്ഥാശ്രമിയാണല്ലേ, വാനപ്രസ്ഥത്തിലേക്ക് പോകാനായിട്ടില്ല. അപ്പൊ അദ്ദേഹം പക്വത ഇല്ലാത്ത ഒരാളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു ഏതാണ്, പക്വതയാർന്ന ആളിന് ആധ്യാത്മിക ജ്ഞാനം കൈവരിക്കാനായിട്ട് സാധിക്കൂ. അദ്ദേഹത്തിനാണ് ഭൗതികമായിട്ടുള്ള കർത്തവ്യങ്ങളിൽ നിന്ന് വൈരാഗ്യം ഉണ്ടാകത്തുള്ളൂ. അതിൽ നിന്ന് വൈരാഗ്യം വരണമെങ്കിൽ അദ്ദേഹം എന്ത് നേടണം? ജ്ഞാനയോഗി ആകണമെങ്കിൽ പക്വത നേടണം. അതാണ് നേരത്തെ യുവാവിന്റെ പടം കാണിച്ചത്. ഇപ്പൊ പക്വത വേണം. എന്നാലേ ഒരു ആരാകാൻ പറ്റും? ജ്ഞാനയോഗി ആകാനായിട്ട് സാധിക്കൂ. അപ്പൊ പക്വത വരാതെ ജ്ഞാനയോഗത്തിൽ പ്രവേശിക്കുന്നവർക്ക് പരാജയം വേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ആചാര്യൻ ഉദാഹരണമായിട്ട് പറയുന്നത്, പക്വത അല്ലാത്ത ഒരു സന്യാസി ഏതെങ്കിലും ഫംഗ്ഷന് വരുമ്പോ, അമ്പലത്തിലെ അല്ലെ ക്ഷേത്രത്തിലെ ഫംഗ്ഷന് വരുമ്പോ അവിടെ എല്ലാം പ്രസാദ വിതരണം കാണുമല്ലോ. അപ്പൊ പറയും, ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് എന്തെങ്കിലും ഇച്ചിരി മതി എന്നൊക്കെ പറയും. അപ്പം വളരെ മധുരമൊക്കെ ഉള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രസാദമൊക്കെ അവിടെ കാണും. ജിലേബി അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള പായസം, അങ്ങനെയൊക്കെ പല സാധനങ്ങൾ കാണാം, ഐറ്റംസ് അല്ലേ. അപ്പം പറയും, ഞാൻ സന്യാസിയാണ്, ഇതൊന്നും എനിക്ക് ഉപയോഗിച്ചുകൂടെ, ഇതൊന്നും എനിക്ക് വേണ്ട, ഞാൻ ഇതിൽ നിന്നെല്ലാം വൈരാഗ്യാണ്, ഡിറ്റാച്ച്ഡ് ആണെന്ന് പറയും. അപ്പൊ എന്താണ്, പേരിന് എന്തെങ്കിലും എടുത്ത് കഴിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്ത് കാണുമെന്നാണ്? വാസ്തവത്തിൽ ഇതൊക്കെ കഴിക്കാനായിട്ടുള്ള ആഗ്രഹം കാണും. അപ്പൊ പറയുന്ന രഹസ്യമായിട്ട് ഇതൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പൊ ജ്ഞാനയോഗി എന്ന് പറയുന്നതിൽ കാര്യമില്ല അല്ലെ. അപ്പൊ പക്വത വരണം, എല്ലാത്തിനെയും നിയന്ത്രിച്ച് നിർത്താനായിട്ട് ഉള്ള ഒരു പ്രായവും അതേപോലെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനൊക്കെ ഉള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അദ്ദേഹം ഒരു പരാജയമായിരിക്കും എന്നാണ് പറയുന്നത്. അറിവുണ്ടായിട്ട് കാര്യമില്ല. ക്രമേണയാണ് ഇതൊക്കെ നേടിയെടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഹരികൃഷ്ണ. ഇത് പറഞ്ഞു അല്ലേ, നമ്മൾ അഞ്ചാമത്തത് പറഞ്ഞു. അപ്പൊ കർമ്മരഹിതനായിരിക്കുക അർജുനനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ്. അതിനൊരു ഉദാഹരണം പറഞ്ഞ്, നമ്മൾ കുട്ടികളെ ആക്രമം കാണിക്കുമ്പോൾ നമ്മൾ പറയും, അവിടെ പോയി കസേരയിലോട്ട് ഇരിക്കും 5 മിനിറ്റ്, ഞാൻ പറഞ്ഞാലും അവിടെ നിന്ന് എണീക്കാവും അല്ലേ. ഒരു 10 മിനിറ്റ് കുട്ടിയെ പിടിച്ചിരുത്താൻ നോക്കും. ഇപ്പൊ കൊച്ചു പിള്ളേരുള്ള മാതാപിതാക്കന്മാർക്കും
പ്രഭുവിനൊക്കെ അറിയാം, കൊച്ചുമക്കളും ഒക്കെ ഉള്ളവർക്ക്. ആ കുട്ടി എന്താണ്, ഒരു നിമിഷം പോലും അവിടെ ഇരിക്കത്തില്ല, ഒരു വിരൽ പിടിച്ച പോലെ ആയിരിക്കും അല്ലെ. അപ്പൊ ആ കുട്ടിക്ക് അത് സാധ്യമല്ല. അതുപോലെയാണ് അർജുനന് എന്ന് പറയുന്ന യുദ്ധപ്രിയനാണ്. അപ്പൊ യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനന് സാധിക്കത്തില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അദ്ദേഹം എങ്ങോട്ട് പോകണ്ട, വനത്തിലോട്ടൊന്നും പോകണ്ട, സന്യാസം സ്വീകരിക്കണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 6. 6 എന്താണ്? കർമ്മേന്ദ്രിയാണി സംയമ യാസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥം വിമൂഢാത്മാ മിഥ്യാചാരസ ഉച്യതേ. അപ്പൊ അതില് പറയുന്നു, കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളെ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്, കപട നാട്യക്കാരാണ് എന്നാണ് പറയുന്നത് അല്ലെ. അതിലൊരു ചോദ്യമുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ എന്താണ്? മിഥ്യാചാര എന്ന് പറയുന്നു, കപട നാട്യക്കാരൻ, കപട സന്യാസിയാണ് അങ്ങനെ പറയുന്നത് അല്ലെ. അപ്പൊ ഇദ്ദേഹത്താണ് വേഷഭൂഷാദികളെല്ലാം ഒരു സന്യാസിയുടേതാണ്. പക്ഷെ കയ്യിലിരിക്കുന്നത് സിഗരറ്റും പിന്നെ മൊബൈൽ ഫോണും ഒക്കെയാണ് അല്ലെ. അപ്പൊ അതിൽ ആസ്വദിച്ച് സംസാരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ വേഷത്തില് സന്യാസി, പുറം മോടിയിൽ എന്താണ് സന്യാസി, ഉള്ളുകൊണ്ട് എന്താണ് ഇപ്പോഴും ആരാണ്? ഭൗതികതയിൽ ഇരിക്കുന്ന ഇന്ദ്രിയ ആസ്വാദനം ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പൊ അവൻ കപട നാട്യക്കാരനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഇന്ദ്രിയ വിഷയങ്ങളിൽ അദ്ദേഹത്തിന് ഏത് വരുന്നില്ല? നിയന്ത്രണം വരുന്നില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ്. അപ്പൊ എന്താണ്? നമുക്കൊരു പ്രിറ്റൻഡർ ആകരുത്, ഒരു നാട്യക്കാരനാകരുത് നമ്മൾ ഒരിക്കലും എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഏതാണ്? നമുക്ക് പക്വത വന്നാല് ക്രമേണ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് വിരക്തി വന്നുകൊള്ളും. അതുകൊണ്ട് അതുവരെ നമ്മൾ എന്താണ്? ഇന്ദ്രിയങ്ങളെ ക്രമേണ നിയന്ത്രിച്ച് വേണം നമ്മൾ കൊണ്ടുപോകാനായിട്ട് എന്നാണ് പറയുന്നത്. 7. ഹരേ കൃഷ്ണ. യാതു ഇന്ദ്രിയാണി മനസാ നിയമ്യ ആരഭതേർജുന കർമ്മേന്ദ്രിയ കർമ്മയോഗം അസക്താസ വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ആത്മാർത്ഥതയുള്ളയാൾ ആ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു കപട സന്യാസിയെയും ഒരു വിരക്തനായ ഗൃഹസ്ഥാശ്രമിയെയാണ് ഇവിടെ താരതമ്യം ചെയ്യുന്നത്. അപ്പൊ ഒരു കപട സന്യാസിയുടെ നമ്മൾ പടം കണ്ടു അല്ലെ. അതേസമയം ഇന്ദ്രിയങ്ങളെ ആസ്വദിച്ച് ഇന്ദ്രിയങ്ങളെ ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളില് ഏർപ്പെടുത്തുന്ന ആള് ക്രമേണ ആരായിട്ട് മാറും? ഭൗതികതയിലും വിരക്തനായിട്ട് മാറും. അത് ഗൃഹസ്ഥാശ്രമി ആയിരിക്കാം. പക്ഷെ അങ്ങനത്തെ ഉള്ള ഒരു ഗൃഹസ്ഥാശ്രമിയാണോ ശ്രേഷ്ഠൻ, അതോ ഈ കപട സന്യാസിയാണോ ശ്രേഷ്ഠൻ? ഏതാണ് ശ്രേഷ്ഠൻ, അത്യുത്തമൻ? ഗൃഹസ്ഥാശ്രമി. ഇന്ദ്രിയങ്ങളും ക്രമേണ നിയന്ത്രിക്കാൻ നമുക്ക് ആസ്വദിച്ച് തന്നെ നിയന്ത്രിക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോ ഇന്ദ്രിയ ആസ്വാദനത്തിന് മടുപ്പ് വരും അല്ലെ. അതേപോലെ തന്നെ നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഒരു വിരക്തി ഭൗതികതയോട് നമുക്ക് വരും. മറ്റേയാൾ പെട്ടെന്ന് ഒരു സന്യാസം സ്വീകരിച്ചു പോയി. അപ്പൊ അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും ഭൗതികതയോടുള്ള താല്പര്യങ്ങളൊന്നും കുറഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതല്ല നമുക്ക് വേണ്ടത് എന്നാണ്. അപ്പൊ മെച്ചം ഗൃഹസ്ഥാശ്രമിയാണ് എന്നാണ്. 8-ാമത്തത് പറയുന്നു, നിയതങ്കുരു കർമ്മത്വം കർമ്മജാദോഹി അകർമ്മണഃ ശരീരയാത്രാഭിചതേ ന പ്രസിദ്ധേത് അകർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക, നിഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം പോലും നിലനിർത്താൻ ആർക്കും സാധ്യമല്ല. നിഷ്കർമ്മം എന്ന് വെച്ചാൽ കർമ്മം ചെയ്യാതിരിക്കലാണ്. നിഷ്കാമ കർമ്മമല്ല, നിഷ്കർമ്മം. അപ്പം കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എന്താ ചെയ്യേണ്ടത്? നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള വർണ്ണം അനുസരിച്ച്, ആശ്രമം അനുസരിച്ച്, വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള നിയതമായിട്ടുള്ള കർമ്മം നീ ചെയ്യുക. അതാണ് ഏതിനേക്കാൾ ശ്രേഷ്ഠം? കർമ്മം ചെയ്യാതെ ജ്ഞാനയോഗ എന്ന് പറഞ്ഞിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം എന്താണ്? നിനക്ക് വിധിച്ചിട്ടുള്ള കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യാതെ, നമുക്കറിയാം നമ്മളിത് കർമ്മഭൂമിയാണ്, നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ. കർമ്മം ചെയ്താലേ നമുക്ക് നമ്മുടെ വിശപ്പടക്കാൻ പോലും സാധിക്കൂ. അപ്പൊ ശരീരം നിലനിർത്തണം അല്ലേ. അപ്പൊ അതിനെന്ത് വേണം? നമ്മൾ കർമ്മം ചെയ്യണം. നമുക്ക് വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ആരെങ്കിലും പ്രയത്നിക്കണമല്ലോ അല്ലെ. അപ്പൊ അതെന്താണ്? നമ്മൾ തന്നെ പ്രയത്നിക്കുകയാണ് വേണ്ടത്. അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ നമ്മള്
ചെയ്യുമ്പോൾ നമ്മളെല്ലാം കർമ്മങ്ങളെല്ലാം ആർക്ക് വേണ്ടിയിട്ട് ചെയ്യും? വിഷ്ണു പ്രീതിക്ക് വേണ്ടിയിട്ട് ചെയ്യും. വിഷ്ണു പുരാണം അങ്ങനെയാണ് പറയുന്നത്. വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ച് പറയുന്നത് ഓരോരുത്തരും അവരവരുടെ ധർമ്മവും വർണ്ണവും ധർമ്മം പിന്നെ ഏത് ആശ്രമവും അനുസരിച്ച് കർമ്മം ചെയ്യുക, അല്ലെങ്കിൽ നരകത്തിൽ പോകേണ്ടി വരും എന്നാണ് പറയുന്നത്. പാപവും കിട്ടും, കർമ്മം ചെയ്യാതിരുന്നാല് പാപവും കിട്ടും. അതുകൊണ്ട് പുണ്യ പാപ ഫലങ്ങൾ പ്രതികരണങ്ങൾ നിങ്ങൾക്ക് നേടാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് മുക്താവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കും. നമുക്ക് ക്രമേണ ഭഗവാന്റെ കാരുണ്യവും സ്നേഹവും ഒക്കെ കിട്ടാൻ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കാം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അവിടെ നേരത്തെ പറഞ്ഞത് പടിപടിയായിട്ട് നമ്മൾ ഉയർന്നു പോവുക എന്നാണ് ഇവിടെ പറഞ്ഞത് അല്ലേ. അടുത്ത 9 മുതലുള്ള ശ്ലോകം, ഈ 1 മുതൽ 9 വരെയുള്ള ശ്ലോകത്തില് നമ്മൾ പഠിച്ച എന്താണ്? അത് ഏതാ? ഒരു ഏണിപ്പടിയുടെ കാര്യം പറഞ്ഞു. യോഗ ലാഡർ എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ ആ യോഗ ലാഡർ അനുസരിച്ച് നമ്മൾ ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇതും കൂടെ വായിച്ചിട്ട് പോകാം നമുക്ക്. യജ്ഞാർത്ഥ കർമ്മണ്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. അപ്പൊ കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയ്ക്ക് അനുഷ്ഠിക്കേണ്ടതാണ്. ഇവിടെ യജ്ഞങ്ങളുടെ കാര്യമാണ് കാണിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അത് മനുഷ്യലോകത്തോട് കൂടുതൽ ബന്ധിപ്പിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നും ബന്ധവിമുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ്? നീ സന്യസിക്കാൻ പോകുന്നതിന് പകരം എന്താണ്? നീ നിന്റെ കർത്തവ്യം ഭഗവാനുള്ള യജ്ഞം എന്ന് വെച്ചാൽ നമ്മൾ ഭഗവാനെല്ലാം അർപ്പിക്കുന്നതിനെയാണ് യജ്ഞം. കർമ്മങ്ങൾ ചെയ്യുന്നതിനെ നമ്മൾ വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിനെ നമ്മൾ യജ്ഞം എന്ന് പറയും. ഓരോ കാലഘട്ടത്തിലും ഓരോ തരം യജ്ഞം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സത്യയുഗത്തിൽ എന്തായിരുന്നു യജ്ഞം? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? തപസ്. ത്രേതായുഗത്തിൽ എന്തായിരുന്നു? യജ്ഞങ്ങള്. ദ്വാപരയുഗത്തില് നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ പണിത് പൂജാതി കർമ്മങ്ങൾ, ആരാധന അല്ലെ, ആരാധന. കലിയുഗത്തില് അപ്പൊ ഇവിടെ ഹരേ കൃഷ്ണ. ശരി. അപ്പൊ ഏത് കാലമാണെങ്കിലും അവരവരുടെ പ്രവൃത്തി ചെയ്യണം എന്നുള്ളതാണ്. ഓരോ കാലഘട്ടത്തിൽ ഓരോന്നായിരുന്നു അല്ലെ. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ ഏതാണ് അർജുനൻ ചെയ്യേണ്ടത്? വർണ്ണാശ്രമ ദ്വാപരയുഗമാണ് അല്ലെ. അപ്പൊ വർണ്ണാശ്രമം അനുസരിച്ച് ധർമ്മം അനുസരിച്ച് ഭഗവാൻ ആരാധന ചെയ്യുക, കർമ്മത്തിലൂടെ ആരാധന ചെയ്യുക. നമ്മൾ നമ്മുടെ കർമ്മം യഥാപോലെ നിറവേറ്റുന്നു, അതെല്ലാം ഭഗവാൻ അർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അതാണ് നമ്മുടെ ആരാധന എന്ന് പറയുന്നത്. അപ്പൊ അല്ല നമ്മൾ ക്ഷേത്രത്തിൽ പോയി എന്തെങ്കിലും ചെയ്യുന്നതിനേക്കാൾ അതും ചെയ്യണം. അതുപോലെ തന്നെ പ്രാധാന്യമാണ് നമുക്ക് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ ഭഗവാൻ അർപ്പിതമായിട്ട് എല്ലാം ഭഗവാന് വേണ്ടി എന്ന തരത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ പുണ്യപാപ ഫലങ്ങളൊന്നും കിട്ടില്ല. അപ്പൊ അതാണ് ഇവിടെ അർജുനന്റെ അടുത്ത് പറയുന്നത്. നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്ത് കിട്ടുന്നില്ല? പുണ്യപാപ ഫലങ്ങളൊന്നും വരുന്നില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 10ാമത്തെ ശ്ലോകം. ഇതാണ് യോഗ ലാഡർ എന്ന് നമ്മൾ പറഞ്ഞത് അല്ലെ. അപ്പൊ ഏതാണ് യോഗ ലാഡർ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ആനിമൽ ലൈഫിലാണ് നമ്മുടെ ജീവിതം തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വേദങ്ങളിൽ പറയുന്ന കർമാനുഷ്ഠാനങ്ങൾ അല്ലെ, പല പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ഫലം ഇച്ഛിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താണ്? ആനിമൽ എന്ന് പറയുന്ന സ്റ്റേജിൽ നിന്ന് നമ്മൾ ഉയർന്ന തലത്തിൽ വരുന്നു. വേദങ്ങൾ അനുസരിച്ച് പറയുന്ന കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നു, അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നു. അത് ഫലം ഇച്ഛിച്ചുകൊണ്ടാണ്. അതിനെ കർമ്മകാണ്ഡം എന്ന് പറയുന്നു. അടുത്തെന്താണ് വരുന്നത്? സകാമ കർമ്മ യോഗയാണ്. ഇതാണ് അതിലും ഫലം ഇച്ഛിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാലും കർമ്മകാണ്ഡത്തിൽ നിന്ന് ഒരു ഉയർന്ന തലത്തിലാണ് വരുന്നത്. അടുത്തെന്താ വരുന്നത്? നിഷ്കാമ കർമ്മയോഗയാണ്. ഫലം ഇച്ഛിക്കാതെ നമ്മൾ നിർദ്ദിഷ്ട കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. അടുത്ത ഏതാ വരുന്നത്? ജ്ഞാനയോഗ. അവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, ഒരു കർമ്മങ്ങളും ചെയ്യുന്നില്ല, നമ്മൾ ജ്ഞാനം സ്വരുക്കൂട്ടുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാണ് അവിടെ പറയുന്നത്.
അപ്പൊ അവിടെ നമ്മൾ കർമ്മം ചെയ്യുന്നില്ല, ജ്ഞാനം മാത്രം സ്വരുകൂട്ടുന്നു. സ്ക്രിപ്റ്റേഴ്സും അതേപോലെ പിന്നെ ഗ്രന്ഥങ്ങളും എല്ലാം പഠിച്ചിട്ട് ശ്രവണം കൊണ്ട് എല്ലാം പലതരത്തില് നമ്മൾ ജ്ഞാനം നേടുന്നു. അപ്പൊ അവിടെ നമ്മൾ വർക്കൊന്നും ചെയ്യുന്നില്ല, കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അടുത്ത അഷ്ടാംഗ യോഗയെ കുറിച്ച് പറയുന്നു. 8 തലത്തിൽ അല്ലെ യോഗ, 8 തലത്തിൽ ആണ് നമ്മൾ എത്തുന്നത്. ആ നമ്മൾ അടുത്ത ഇതിൽ പഠിക്കുന്നുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. അതിനേതാണ് നമുക്ക് നിഗൂഢ യോഗ സിദ്ധികളെല്ലാം കിട്ടും, അഷ്ടസിദ്ധികളൊക്കെ കിട്ടും അല്ലെ. അഷ്ടസിദ്ധികളെന്ന് പറയുമ്പോൾ വലുതാകാനും ചെറുതാകാനും അദൃശ്യനാകാനും അല്ലെ, പിന്നെ ഏതാണ് നമുക്ക് പറക്കാനും, പിന്നെ നമുക്ക് ഓരോന്ന് സൃഷ്ടിക്കാനും അല്ലെ, ലോകത്തിന് തന്നെ വേണം, പിന്നെ അന്തരീക്ഷത്തിൽ ഓരോന്ന് സൃഷ്ടിക്കാനും, അങ്ങനെയൊക്കെ പല, വെള്ളത്തിന്റെ പുറത്തുകൂടെ നടക്കുന്നു എന്നൊക്കെ പറയത്തില്ലേ, അശൂന്യതയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സൃഷ്ടിക്കുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ ഇതിൽ വരുന്നതാണ്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും, അഷ്ടസിദ്ധികൾ. അത് കഴിഞ്ഞിട്ടാണ് ഭക്തിയോഗ വരുന്നത്. അപ്പൊ ഈ ഓരോ സ്റ്റേജ്, ഇതാണ് ലാഡർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു മൃഗതുല്യ ജീവിതത്തിൽ നിന്ന് കർമ്മങ്ങൾ ചെയ്യുന്നു, പിന്നെ സകാമ കർമ്മമായിട്ട് മാറുന്നു, നിഷ്കാമ കർമ്മമായിട്ട് മാറുന്നു, നമ്മൾ ജ്ഞാനം സമ്പാദിക്കുന്നു ഭഗവാനെ കുറിച്ചും, പിന്നെ ആത്മാവിനെ കുറിച്ചും, പിന്നെ അങ്ങനെ പല പല കാര്യങ്ങളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ജ്ഞാനം സമ്പാദിക്കുന്നു. പക്ഷെ ജോലിയൊന്നും ചെയ്യുന്നില്ല, കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ അഷ്ടാംഗ യോഗ ചെയ്യുന്നു, സിദ്ധികളെല്ലാം കിട്ടുന്നു. അത് കഴിഞ്ഞിട്ട് അഷ്ടാംഗ യോഗയുടെ അവസാനത്തിന് മുന്നത്തെയാണ് ഏത് വരുന്ന ധ്യാനത്തിൽ എത്തുമ്പോൾ നമ്മൾ ഭഗവാനെ മനസ്സിൽ സ്ഥാപിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഭക്തി യോഗയിൽ എത്തി സമാധി നേടാനായിട്ട് സാധിക്കും. അഷ്ടാംഗ യോഗ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ധ്യാനത്തിലെത്തിയിട്ട് സമാധിസ്ഥനാകുന്ന അവസ്ഥയിൽ എന്താണ് ഭഗവാനെ മാത്രം നമ്മൾ മനസ്സിൽ ചിന്തിക്കുക. അവിടെ പറയും എൻ്റെ സൺ പ്ലാനറ്റ്. ഇപ്പൊ ഇവിടെ വെളിച്ചമാണ് ജ്ഞാനയോഗ എന്ന് പറയുന്നത്. മറ്റേതാണ് സൂര്യഗോളത്തിന്റെ ചുറ്റുമുള്ള ആ ചക്രമാണ്. അവസാന ഭക്തി യോഗ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ സൂര്യ ഗ്രഹത്തിലെത്തി എന്ന് വെച്ചാൽ നമുക്ക് ധാമത്തിലെത്താനായിട്ടുള്ള അർഹതയായി എന്നാണ് അവിടെ പറയുന്നത്. അതാണ് ലാഡർ. അതിനെ വിസ്തരിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്, പ്രോഗ്രസീവ് യോഗ ലാഡർ എന്ന് പറയുന്നു. അപ്പൊ ആനിമൽ ലൈഫിൽ നിന്ന് ഏതാണ് അതിന്റെ തന്നെ അപ്പൊ ഇവിടെ അൺറെസ്ട്രിക്റ്റഡ് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ. ആനിമൽ ലൈഫിൽ മൃഗങ്ങൾക്ക് 4 കാര്യങ്ങളെ അറിയാവുന്ന നമ്മൾ പഠിച്ചു. എന്തൊക്കെയാണ് 4 കാര്യങ്ങൾ? മൃഗങ്ങള് ആഹാരം, നിദ്ര, ഭയം, മൈഥുനം അല്ലെ, അതാണ്. അപ്പം മനുഷ്യര് ചിലർ അങ്ങനെയാണ്, അസുരന്മാരൊക്കെ അല്ലെ, തമോ ഗുണത്തിലുള്ളവരും അസുരന്മാരും ഒക്കെ അങ്ങനെയാണ്. അടുത്ത് വരുന്ന എന്താണ്, നമ്മള് ഏതാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. കർമ്മകാണ്ഡത്തിൽ വരുമ്പോ ഇന്ദ്രിയ നിയന്ത്രണം വരുന്നു. അവിടെ സെൻസ് ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണമാണ് വരുന്നത്, പക്ഷെ റെഗുലേറ്റഡ് ആണ്. നിയന്ത്രിതമായ ഇന്ദ്രിയ ഏതാണ് സാക്ഷാത്കാരമാണ്, ആനന്ദമാണ് കർമ്മകാണ്ഡത്തിൽ വരുന്നത്. അടുത്ത സകാമ കർമ്മകാണ്ഡം എന്ന് പറയുമ്പം ഏതാണ് സെൽഫിഷ് ആയിട്ടുള്ള ആഗ്രഹങ്ങൾ, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ വരും, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരു ഭക്തനാണെന്ന് അവിടെ പറയുന്നത്. ഭക്തനാണ്, പക്ഷെ എന്താണ് സ്വന്തം ആഗ്രഹങ്ങളൊക്കെ നടപ്പിലാക്കുക, അതാണ് ഫലം ഇച്ഛിച്ച്. അടുത്ത് വരുന്നത് നിഷ്കാമ കർമ്മയോഗ ആൻഡ് സാധന ഭക്തി. അപ്പൊ അവിടെ നമ്മൾ വിത്ത് നോ ഡിസയർ ആണ്, പക്ഷെ എന്താണ് നമുക്ക് സാധന ചെയ്യുന്നു, ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് നാമം ജപിക്കുക, പൂജകൾ ചെയ്യുക എന്നൊക്കെയുള്ള സാധന ചെയ്യുന്നു അല്ലെ. അപ്പൊ അവിടെ വ്യക്തിപരമായിട്ട് താല്പര്യത്തോടെ നമ്മൾ ഭഗവാന്റെ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനകൾ ചെയ്യുന്നു. അത് കഴിയുമ്പോഴാണ് നമ്മൾ ഭാവഭക്തിയിലും പ്രേമഭക്തിയിലും എത്തുന്നത്. അപ്പൊ അവസാനത്തെ ഘട്ടമാണ് ഭാവ പ്രേമ ഘട്ടം. ഇതിവിടെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി ആയിട്ട് ചാർട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതാ 3 തരത്തിൽ നമുക്ക് ഭഗവത് സാക്ഷാത്കാരം നേടാം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. പ്രോഗ്രസീവ് നമ്മൾ പഠിച്ചതാണ്. പിന്നെ ഏതാണ് ആനിമൽ ലൈഫ്, കർമ്മ, സകാമ, നിഷ്കാമ, ജ്ഞാനയോഗ, അഷ്ടാംഗ, ഭക്തി, അത് നമ്മൾ കണ്ടതാണ് അല്ലെ. അപ്പം ഇത് 2നേക്കാൾ മെച്ചമായിട്ടുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഏറ്റവും ഏതാണ് മോശമായിട്ട് അല്ലെങ്കിൽ കാലം എടുക്കുന്നതാണ് ഏറ്റവും വലത്ത് കിടക്കുന്നത്. അത് എക്സ്റ്റെൻഡഡ് യോഗ എന്ന് പറഞ്ഞ് നടുക്ക് കിടക്കുന്നത് ഗ്രാജുവൽ ആയിട്ട് നമ്മൾ പ്രോഗ്രസ് ചെയ്ത്. അപ്പൊ ഇവിടെ 7 ഘട്ടം ഉണ്ടെങ്കിൽ ഇവിടെ 6 ഘട്ടമേ ഉള്ളൂ, ഇവിടെ 5 ഘട്ടമേ വരുന്നുള്ളൂ. ഇതാണ് എക്സ്പ്രസ് എലിവേറ്റർ, നമ്മുടെ ഏതുപോലെ ലിഫ്റ്റ് പോലെ
പെട്ടെന്ന് അങ്ങ് എവിടെ എത്തും, ഭക്തിയിലോട്ട് എത്തുന്ന അല്ലെ ആ ഘട്ടമാണ്. അപ്പൊ ആനിമൽ ലൈഫ് എന്താണെന്ന് നേരത്തെ ഉള്ള ഇതിൽ കാണിച്ചു, സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് കാണിച്ചു, ഇന്ദ്രിയ ആസ്വാദനം. അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്താണ് രണ്ടാമത്തെ ഘട്ടത്തില് നമ്മൾ ഏതാണ് ഡിവോട്ടി ശുദ്ധ ഭക്തരുമായിട്ട് ഇടപഴകുകയും പിന്നെ ഏതാണ് ഗുരുവിനും ഭഗവാനും സറണ്ടർ ചെയ്യുകയും സമർപ്പിതരാകുകയും ചെയ്യും. അപ്പൊ പെട്ടെന്നുള്ള ഒരു പ്രോഗ്രസ് ആണ് അല്ലെ. കാമകാണ്ഡവും കാണ്ഡവും ഒന്നും വേണ്ട. എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ആരാണ് ഭക്തരുമായിട്ടുള്ള സംസർഗത്തിലൂടെയും ഭഗവാനും ഗുരുവിനും സമർപ്പിതനായിട്ട് നമ്മൾ ശുദ്ധ ഭക്തരാകുന്നു. അങ്ങനെ അവരോടുള്ള അടുപ്പം കൊണ്ട് നമുക്ക് ഭക്തിയിൽ ഉയരാനായിട്ട് സാധിക്കുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നു. അതാണ് സാധനാ ഭക്തി, പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഭാവഭക്തിയിലും പ്രേമഭക്തിയിലും പെട്ടെന്ന് തന്നെ എത്തുന്നു. അപ്പൊ ഇവിടെ 5 ഘട്ടമേ വരുന്നുള്ളൂ, ഇവിടെ 6 ഘട്ടമുണ്ട്. ഏറ്റവും വലുത് ഏതാണ് എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ളതിൽ 7 ഘട്ടമുണ്ട്. അപ്പൊ പെട്ടെന്ന് എത്താൻ പറ്റുന്നത് എക്സ്പ്രസ് എലിവേറ്റർ ആണ്. അത് ഏത് തന്നെയാണ്, ഭക്തി യോഗയാണ് എക്സ്പ്രസ് എലിവേറ്റർ അല്ലെ. ലിഫ്റ്റ് അല്ലെ, എലിവേറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ ഉയരത്തിലോട്ട് കൊണ്ടുപോകുന്ന അല്ലെ. അപ്പൊ ഉയർച്ചയിലോട്ട് കൊണ്ടുപോകാൻ നമ്മൾ എക്സ്പ്രസ് ആയിട്ട് പെട്ടെന്ന് തന്നെ സ്പീഡിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നത് ഏതിനാണ്, ഭക്തി യോഗയ്ക്കാണ്. അതാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. 10 മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങള് കർമ്മകാന്ഡം മുതൽ കർമ്മയോഗം വരെ എന്നാണ്. അപ്പൊ കർമ്മകാന്ഡത്തിൽ നിന്ന് നമ്മൾ എങ്ങോട്ട് പോകുന്നു, കർമ്മയോഗയിലോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു വ്യക്തി ഭൗതിക ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിൽ നിഷ്കാമ കർമ്മയോഗം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഭൗതികതയിൽ ലയിച്ചു കിടക്കുകയാണ്. നമുക്ക് എന്താണ് നിഷ്കാമ ഫലമില്ലാത്ത കർമ്മം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഭഗവാൻ തരുന്നു ഏതാണ്, കൃഷ്ണൻ യോഗ കോവണി ഏറ്റവും താഴ്ന്ന ഭാഗത്ത് നിന്ന് ക്രമേണ ഉയരത്തിലേക്ക് നീങ്ങുന്നതിനെ കുറിച്ചും വിവരിക്കുന്നു. അപ്പൊ അതാണ് കർമ്മകാന്ഡം മുതൽ ആനിമൽ ലൈഫ് അല്ലെ കണ്ടു, അത് കഴിഞ്ഞ് കർമ്മകാന്ഡം കണ്ടു. അതിൽ നിന്ന് നമ്മൾ ക്രമേണ ഉയർന്ന് ഭാവഭക്തിയിലും പ്രേമഭക്തിയിലും ഒക്കെ എത്തി അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്, കർമ്മകാന്ഡത്തിൽ നിന്ന് നമ്മൾ ഗ്രാജുവലായിട്ട് കർമ്മയോഗയിൽ എത്തുന്നു. അത് ഭഗവാന്റെ കാരുണ്യമാണ് നമുക്ക് തരുന്നത് അല്ലെ. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നത്, നിഷ്കാമ കർമ്മം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എന്താണ്, നിഷ്കാമ കർമ്മ യോഗം ഭഗവാനുമായും ബന്ധപ്പെടാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ എന്താണ്, ക്രമേണ നീ ഉയർന്നു വരൂ. അങ്ങനെ ഭാവഭക്തിയിലും പ്രേമഭക്തിയിലും എത്തൂ. അപ്പൊ ശ്രീല പ്രഭുപാദർ അതൊന്നും വേണ്ട, നമുക്ക് ഈ കലികാലത്തിൽ ഏതാണ് നമുക്ക് വേണ്ടത്, ഭഗവാൻ പറഞ്ഞത് ദ്വാപരയുഗത്തിലാണ് അല്ലെ. നമുക്ക് ഈ കലിയുഗത്തില് ഏതാണ് നമുക്ക് സാധിക്കുന്നത്, പെട്ടെന്ന് തന്നെ നമുക്ക് സാധിക്കാൻ സങ്കീർത്തന യജ്ഞം അല്ല. ആരാ, ചൈതന്യ മഹാപ്രഭു അല്ലെ. ഹരേർനാമൈവ കേവലം. അടുത്തെന്താ, കലോ നാസ്തൈവാഗതിരന്യത അല്ലെ എന്ന് പറഞ്ഞു അല്ലെ. അപ്പം ഏതാണ്, നാമജപം അല്ലാതെ സങ്കീർത്തനം അല്ലാതെ ഒന്നും ഇല്ല കലിയുഗത്തില്, വേറെ ഒരു യജ്ഞവുമില്ല എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്, ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് ആരും പ്രോത്സാഹിപ്പിക്കുന്നത്, ശ്രീല പ്രഭുപാദരും പ്രോത്സാഹിപ്പിക്കുന്നത് അത് തന്നെയാണ്. അപ്പൊ 10ാമത്തെ ശ്ലോകം, സഹയജ്ഞ പ്രജാ സൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിശുദ്ധം ഏഷവോസ്തോ ഇഷ്ടകാമധുക്. അപ്പൊ ഇവിടെ പറയുന്ന സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യന്മാരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു, ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക, മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടതെല്ലാം ഇതിൽ നിന്ന് ലഭിക്കും. ഹരേ കൃഷ്ണ. പിന്നെ വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ്, പ്രജാപതി പ്രജാപതി ആരാ, ബ്രഹ്മാവ് അല്ലെ. ബ്രഹ്മാവ് ആരെയൊക്കെ സൃഷ്ടിച്ചു, ദേവന്മാരെ, പല ദേവന്മാരെ, മനുഷ്യരെയും. അതിനോടൊപ്പം തന്നെ ഏതിനെയും സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്, യജ്ഞത്തിനെയും സൃഷ്ടിച്ചു. ഇത് യജ്ഞമാണ് അല്ലെ, ഭഗവാന് ആരാധന നടത്തുന്നത് ഒരു യജ്ഞമാണ് അല്ലെ, ആരാധന. അത് ഏതനുസരിച്ചാണ്, വേദിക് ലിറ്ററേച്ചർ അല്ലെ, വേദങ്ങൾ അനുസരിച്ചാണ് യജ്ഞങ്ങൾ ചെയ്യുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചാണ് യജ്ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത് എന്താണ്, ശരിക്കുള്ള പുരോഹിതന്മാർ അല്ലെ, വേദങ്ങൾ അറിയുന്ന പുരോഹിതന്മാരാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ അത് ആ തരത്തിലും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദിവസവും ഓരോ യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ. നമ്മൾ ഏതാ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രകൃതിയിൽ നിന്ന് നമ്മൾ ഓരോന്നും സമ്പാദിച്ച് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നു. ആ ഭക്ഷണമൊക്കെ നമ്മൾ ആർക്ക് സമർപ്പിക്കുന്നു? ഭഗവാന് സമർപ്പിക്കുന്നു, അല്ലെങ്കിൽ വിവിധ ദേവന്മാർക്ക് സമർപ്പിക്കുന്നു. നമ്മളിപ്പോ ദേവിമാരെ ആരാധിക്കും, ശിവനെ ആരാധിക്കാം അല്ലെ. പല പല ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ഓരോ നമ്മുടെ അഭീഷ്ടം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൂജാതി കർമ്മങ്ങളൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യും. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്നത് യജ്ഞം തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? കർമ്മങ്ങൾ ചെയ്യുകയാണ്, ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ പറഞ്ഞു, വിവിധ തരം യജ്ഞങ്ങൾ ചെയ്ത് എന്ത് ചെയ്യുക, അതുകൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക, മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഈ യജ്ഞങ്ങളിൽ നിന്ന് കിട്ടാം. അപ്പൊ നമ്മൾ ഇന്ദ്രനെ മഴ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരുത്തരെയും നമ്മൾ ചെയ്യും. സരസ്വതി ദേവിയെ നമ്മുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഇപ്പൊ കൃഷിക്കാരാണെങ്കിൽ വരുണനെയും ഇന്ദ്രനെയും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കും അല്ലെ. അപ്പൊ ഓരോരുത്തരെയും, പിന്നെ ഇതെല്ലാം അഗ്നിയിലാണ് നമ്മൾ സമർപ്പിക്കുന്നത്. അപ്പൊ അഗ്നിദേവന്, പിന്നെ ഗണപതിയെ വിഘ്നങ്ങൾ ഇല്ലാതിരിക്കാനായിട്ട് അങ്ങനെ വിവിധ ദേവന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവരെ പൂജിക്കാനായിട്ട് മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട്, മനുഷ്യ ദേവന്മാർക്ക് വേണ്ടിയിട്ട് ആരാധന നടത്താനായിട്ട് പല പല യജ്ഞങ്ങളെയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ കൂട്ടരും എന്ത് ചെയ്യുക, ദേവന്മാര് സംപ്രീതരാകും നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോ. പിന്നെ നമ്മളും സംപ്രീതരാകും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കിട്ടുമ്പോ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് യജ്ഞങ്ങൾ കൊണ്ട് നമുക്ക് ആരെ പ്രീതിപ്പെടുത്താൻ സാധിക്കും? ദേവന്മാരെ എല്ലാം പ്രീതിപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ മനുഷ്യരും ദേവന്മാരുമായിട്ടുള്ള തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. 11 ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്താഹ ശ്രേയപരം അവാപ്സ്യതാം. അപ്പൊ 11 പറയുന്നു, ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരാകുമ്പോൾ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ടിരാൽ രണ്ടു കൂട്ടരും പരമശ്രേയസ് അനുഭവിക്കും. നമ്മളിപ്പം ഓരോ കാര്യത്തിന് പ്രാർത്ഥിച്ച് പൂജകൾ ചെയ്യും. അതിൽ സന്തുഷ്ടരായി എന്ത് ചെയ്യുന്ന ഉള്ളത് യജ്ഞം നടത്തുന്നതാണ് കാണിച്ചിരിക്കുന്നത്. ദേവന്മാരെല്ലാം വന്ന് അതിൽ സംതൃപ്തരായിട്ട് വരുന്നു. മുമ്പൊക്കെ മഴ പെയ്യാൻ വേണ്ടിയൊക്കെ വലിയ യജ്ഞങ്ങളൊക്കെ നടത്തുമായിരുന്നു അല്ലെ, ചില കാലങ്ങളിലൊക്കെ. അപ്പൊ നമ്മൾ യജ്ഞം നടത്തുന്നവരും യജ്ഞം സ്വീകരിക്കുന്നവരും സന്തുഷ്ടരാകും. അങ്ങനെ രണ്ടു കൂട്ടരും സന്തുഷ്ടരാകും. രണ്ടു കൂട്ടർക്കും വേണ്ട കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അനുഭവിക്കാം, ശ്രേയസ് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ദേവന്മാരും മനുഷ്യരും തമ്മിൽ ഒരു നല്ല ബന്ധം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് മുമ്പുള്ള കാലങ്ങളിൽ എന്നാണ്. ഇപ്പൊ നമ്മൾ അതിന് പകരം ബൃഹത്നാരദീയ പുരാണത്തിൽ പറയുന്ന നാമസങ്കീർത്തനാണ് ചെയ്യുന്നത്. അപ്പൊ മുമ്പ് കാലത്ത് ഇപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഭഗവാനാണ് വേദങ്ങൾ അല്ലെ, എല്ലാ വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം ആരിൽ നിന്ന് ഉത്ഭവിച്ചു? ഭഗവാനിൽ നിന്ന്. ഇതിനെ പറയുന്ന സൈക്കിൾ ഓഫ് സാക്രിഫൈസ് എഴുതിയിട്ടുണ്ട്, സൈക്കിൾ ഓഫ് സാക്രിഫൈസ്. അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്നാണ്. വേദങ്ങളും എല്ലാം ഉത്ഭവിച്ചിട്ട് 4 വേദങ്ങളും ഇവിടെ ഉത്ഭവിച്ചിട്ടുണ്ട്. വേദങ്ങൾ പറയുന്ന അനുസരിച്ചാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്, അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്ന. അപ്പൊ നമ്മുടെ വൈശ്യരുടെ തൊഴിലാണ് കൃഷി അല്ലെ, വാണിജ്യമൊക്കെ വൈശ്യരുടെ തൊഴിലാണ്. അപ്പൊ ഇവിടെ കൃഷി ചെയ്യുന്നു. കൃഷി ചെയ്യുമ്പോൾ എന്ത് കിട്ടുന്നു? അതിന്റെ ഭാഗമായിട്ട് നമ്മൾ യജ്ഞങ്ങൾ നടത്തുന്നു. ഹരേ കൃഷ്ണ. മഴയ്ക്ക് വേണ്ടിയിട്ട് യജ്ഞങ്ങൾ നടത്തുന്നു. അപ്പൊ എന്ത് കിട്ടുന്നു? നമുക്ക് യജ്ഞങ്ങളിലൂടെ മഴ. അങ്ങനെയാണ് നമ്മൾ മുമ്പ് വരെ അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും നമ്മൾ മഴയില്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം മഴ കിട്ടുന്നു യജ്ഞങ്ങളിലൂടെ. ഈ പോയിട്ട് നീരാവിയായിട്ട് അല്ലെ, മേഘങ്ങളിൽ പോയിട്ട് നീരാവിയായിട്ടാണ് മഴ വീഴുന്നത് അല്ലെ, ചൂട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൃഷി ഇറക്കിയിട്ട് ധാരാളം ധാന്യങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? അതില് നമ്മൾ ആഹാരം ഉണ്ടാക്കുന്നു. ആഹാരം ഭഗവാന് പ്രസാദമായിട്ട് അർപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ഭഗവാനിൽ നിന്ന് വേദങ്ങൾ അനുസരിച്ച് നമ്മൾ കർമ്മങ്ങളും യജ്ഞങ്ങളും ഒക്കെ ചെയ്യുന്നു. ദേവന്മാര് പ്രീതിപ്പെട്ട് നമുക്ക് മഴ, ചൂട്, വായു എല്ലാം തരുന്നു. അങ്ങനെ പല ദേവന്മാരുടെ
ഏതാണ് അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഏതാണ് ഫലഭൂയിഷ്ടമായിട്ടുള്ള പ്രദേശങ്ങളിൽ കൃഷി ചെയ്ത് നല്ല വിളവുണ്ടാകുന്നത്. വിളവുണ്ടാകുമ്പോൾ നമ്മൾ അതുകൊണ്ട് സാധനങ്ങൾ ഉണ്ടാക്കി ഭഗവാൻ അർപ്പിക്കുന്നു. ഓരോ ദേവന്മാർക്ക് നമ്മൾ പ്രത്യേകം അർപ്പിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ അർപ്പിച്ചാൽ അതെല്ലാം ദേവന്മാർക്ക് ലഭിക്കും. കാരണം എന്താണ്? ദേവന്മാരെല്ലാം ഭഗവാന്റെ ആരാണ്? അസിസ്റ്റൻസ് ആണ് അല്ലെ? അപ്പൊ അത് കാരണം ഭഗവാൻ അർപ്പിച്ച ഏതുപോലെയാണ് നമ്മൾ ചെടിയുടെ വേരിൽ വെള്ളം ഒഴിക്കുന്നത് പോലെ എല്ലാ ശിഖരങ്ങളിലും ഇലകളിലും ഒക്കെ എത്തുന്നത് പോലെയാണ് ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ നമ്മൾ ഭഗവാനും എല്ലാം അർപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ അർപ്പിച്ച് നമ്മൾ ഗോവർദ്ധന പർവ്വതത്തിലെ പൂജ നടത്തിയ കാര്യമൊക്കെ അറിയാം അല്ലെ? ഭഗവാൻ തന്നെ ഗോവർദ്ധന പർവ്വതമായിട്ട് ഭഗവാൻ ആ ഗോപന്മാർ നൽകിയ എല്ലാ പൂജ സാധനങ്ങളും ഭഗവാൻ തന്നെ ഭക്ഷിക്കുകയുണ്ടായി എന്നാണ്. നമ്മൾ ഭഗവാനാണ് ശരിക്കുള്ള ഭോക്താവ് എന്ന് പറയുന്നുണ്ട്. കൃഷ്ണ അടുത്ത ശ്ലോകത്തിലായിരിക്കും ഇവിടെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറയുന്നു. യജ്ഞങ്ങളുടെ പ്രകടനത്തിലൂടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ പ്രവർത്തനങ്ങൾ നടത്തുന്നു, ശുദ്ധീകരിക്കപ്പെടുന്നു. അതിലൂടെ ഒരാളുടെ ഭക്ഷണ സാധനങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. വിശുദ്ധീകരിക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നതിലൂടെ ഒരാളുടെ നിൽപ്പ് ശുദ്ധമാകും. അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകുന്നു. ബുദ്ധി വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരാൾക്ക് മോക്ഷപാതയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയും. ഇവയെല്ലാം കൂടി ചേർന്ന് ഇന്നത്തെ സമൂഹത്തിന്റെ വലിയ ആവശ്യകതയായ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ എന്താണ്? വേദങ്ങൾ അനുസരിച്ച് നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ നല്ല ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത് അല്ലെ? ഇതെല്ലാം ശുദ്ധീകരണത്തെ കുറിച്ചാണ് അപ്പൊ പറയുന്നത്. നമ്മൾ മനസ്സും നമ്മുടെ ശരീരവും എല്ലാം ശുദ്ധീകരിക്കുമ്പോൾ നമ്മുടെ ചിന്ത നല്ല ചിന്തയാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കൃഷ്ണാവബോധത്തിൽ വളരാനും പ്രവർത്തിക്കാനും അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. 12 ഇഷ്ടാൻ ഭോഗാന്തി വോ ദേവ ദാസിന്റെ യജ്ഞ ഭാവിതാഹ തൈദത്താൻ പ്രദായൈകോ യോ ഭുങ്ദേസ്തേന ഏവ സഹ. ജീവിതത്തിന്റെ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്തിൽ സന്തുഷ്ടരായി അവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ച് സമർപ്പിക്കാതെ ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. അതാണ് പ്രധാനം. നമുക്ക് നന്ദി എന്ന് പറയുന്നത് നമ്മുടെ നിഘണ്ടുവിൽ ഇല്ലാത്ത ഒരു കാര്യമാണ് അല്ലെ? പലപ്പോഴും അങ്ങനെയാണ്. നമ്മൾ നന്ദി കേടേ നമ്മൾ കാണിക്കുള്ളൂ അല്ലെ? നന്ദി കൃതജ്ഞത എന്ന് പറയുന്ന പലപ്പോഴും നമ്മൾ കാണിക്കത്തില്ല. അപ്പൊ എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹം അതെല്ലാം ഭഗവാന്റെ അസിസ്റ്റൻസ് ആണ്. അവരെല്ലാം അനുഗ്രഹിച്ച് നമുക്ക് നല്ല ഫലഭൂഷ്ടത നല്ല ഈൽഡൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അതെല്ലാം നമ്മൾ സുഖിച്ച് കഴിക്കും. ഭഗവാന് അർപ്പിക്കാൻ അല്ലെങ്കിൽ ദേവന്മാർക്ക് തിരിച്ച് ഒരു കൃതജ്ഞതയായിട്ട് അർപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കത്തില്ല. അങ്ങനെ ആഹാരം കഴിക്കുന്നവരെ എല്ലാം ആസ്വദിക്കുന്നവരെ ആരാണ്? ചോരൻ, കള്ളൻ എന്നാണ് പറയുന്നത് അല്ലെ? അത് അന്യന്റെ മുതലാണ്. ദേവന്മാര് നമുക്ക് തന്നതാണ് അല്ലെ? നമ്മള് അനർഹമായിട്ട് ഉപയോഗിക്കുന്നു. അനർഹമായിട്ട് എന്ത് ചെയ്യുന്നതും ഏതായിട്ട് മാറും? കളവായിട്ട് മാറും. അതാണ് അവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാന് അല്ലെങ്കിൽ ഭഗവാന്റെ അസിസ്റ്റൻസായ ദേവന്മാർക്ക് എല്ലാം സമർപ്പിക്കണം. സമർപ്പിച്ചിട്ട് പ്രസാദമായിട്ട് കഴിക്കുമ്പോഴേ നമുക്ക് ഈ പരിശുദ്ധി എല്ലാം വരുന്നത്, നമുക്ക് കൃഷ്ണാവബോധം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമുക്ക് പാപഫലം കിട്ടുകയും ചെയ്യും. സന്തോഷം, സംതൃപ്തി ഉണ്ടാകത്തില്ല. ഭഗവാനും അല്ല ദേവന്മാർക്കും ഒക്കെ നൽകിയില്ലെങ്കിൽ നമ്മൾ 5 തരം മഹായജ്ഞങ്ങൾ നടത്തണമെന്നാ പറയുന്നത്. പഞ്ചമഹായജ്ഞങ്ങൾ നമ്മൾ ഭക്തര് നടത്തണം പാപവിമുക്തമാകാനായിട്ട്. അത് വേദയജ്ഞം, പിതൃയജ്ഞം, പിന്നെ ദേവയജ്ഞം, പിന്നെ വരുന്നു മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം എന്നങ്ങനെ 5 യജ്ഞങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. വേദയജ്ഞം, പിതൃയജ്ഞം, ദേവയജ്ഞം, മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം. അങ്ങനെ ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. 5 യജ്ഞങ്ങളെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ കൃതജ്ഞതയുള്ളവരായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 13 പറയുന്നു: യജ്ഞശിഷ്ടാശിന സന്തോ മുച്യതേ സർവ കിൽബിഷൈഹേ കുഞ്ചതേ സുഖം പാപ യേ ഭജന്തി ആത്മകാരണാത്. അപ്പൊ ഇതിൽ പറയും, യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തർ സർവ പാപങ്ങളിൽ നിന്നും മോചിതരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്.
അപ്പൊ നമ്മൾ എന്താണ് നന്ദികേട് കാണിച്ച് സ്വയം എല്ലാം ഭക്ഷിക്കുകയാണെങ്കിൽ എന്താണ് അത് വെറും നന്ദികേടല്ല, നമ്മൾ പാപത്തെയാണ് എന്ന് വെച്ചാൽ അന്യന്റെ മുതലാണ് അല്ലെ എല്ലാ ദേവന്മാരും അനുഗ്രഹിച്ചാണ് നമുക്കിത് കിട്ടിയത്. അതുകൊണ്ട് സ്വയം ആസ്വദിക്കുന്നതിന് മുമ്പ് അവർക്കത് സമർപ്പിക്കണം, സമർപ്പിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. എന്നിട്ട് 14ാമത്തെ ശ്ലോകം. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവഃ. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി. ഇതാണ് അത് അടുത്തതും കൂടെ കൊടുത്തിരിക്കുകയാണ്. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാത് സർവഗതം ബ്രഹ്മ നിത്യമേഷ്ണി പ്രതിഷ്ഠിതം. അപ്പൊ ഇവിടെ പറയുന്ന എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നും ഉണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. നമ്മൾ നേരത്തെ ഒരു ചാർട്ട് കണ്ടില്ലേ, സൈക്കിൾ അല്ലെ, സൈക്കിൾ ഓഫ് സാക്രിഫൈസ് എന്ന് പറഞ്ഞ് കണ്ടത് അതാണ്. പിന്നെ ഏതാണ് 15ാമത്തതില് പറയുന്നത് ഇതാണ്. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മ വിധികൾ വിവരിച്ചിട്ടുണ്ട്. പരംദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവ്വവ്യാപകമായ അതീന്ദ്രിയ സത്ത വേദങ്ങളിലാണ് കുടികൊള്ളുന്നത്. അപ്പൊ നമുക്ക് വേദത്തിന്റെ പ്രാധാന്യം നമുക്കറിയാം. ഭഗവാനാൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഏതുപോലെ ചാതുർവർണ്ണ്യം പോലെ തന്നെ വേദങ്ങൾ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അപ്പൊ അതില് ഓരോരുത്തരും എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യണം അല്ലെ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, പ്രവർത്തിച്ചാല് നമുക്ക് എന്താ വേദങ്ങളുടെ സത്ത മനസ്സിലാവും. വേദങ്ങളുടെ സത്ത എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രാപിക്കുക അല്ലെ. ഭഗവത് സാക്ഷാത്കാരമാണ് വേദങ്ങളുടെ എല്ലാം സത്ത, ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വേദങ്ങളിൽ പറയുന്ന യജ്ഞങ്ങൾ ചെയ്തിട്ട് അതിന്റെ അവശിഷ്ടമാണ് നമ്മൾ കഴിക്കേണ്ടത്. യജ്ഞ അവശിഷ്ടമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അല്ലാതെ തന്നിഷ്ടത്തിന് കർമ്മങ്ങൾ ചെയ്യാനും പാടില്ല. യജ്ഞങ്ങൾ തന്നിഷ്ടത്തിന് ചെയ്യാനും പാടില്ല. വേദങ്ങളിൽ പറയുന്ന രീതിക്ക് തന്നെ യജ്ഞങ്ങൾ നമ്മൾ ചെയ്യണം. യജ്ഞപുരുഷനായ പരമദിവ്യോത്തമ പുരുഷന് വേണ്ടിയിട്ടാണ് നമ്മൾ യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നത്. യജ്ഞം എന്ന് പറയുമ്പോൾ അത് സാക്രിഫൈസ് ഒന്നും വരും. ഭഗവാനെ യജ്ഞൻ എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഒരു പേരും കൂടെയാണ് യജ്ഞൻ എന്നാണ്. ആ യജ്ഞന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം അർപ്പിക്കുന്നത്. അപ്പൊ ആ യജ്ഞന് സമർപ്പിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുക? പ്രസാദമായിട്ട് കഴിക്കുക എന്നാണ്. ഭഗവാൻ കഴിക്കുമോ കഴിക്കില്ല എന്ന് ചോദിച്ചാൽ ഭഗവാൻ കഴിക്കും. ഭഗവാൻ നോട്ടത്തിലൂടെ ആയിരിക്കും കഴിക്കുക അല്ലെ. നമുക്കതൊക്കെ അറിയാം അല്ലെ. ഗുരുവായൂരപ്പന്റെ കഥകളൊക്കെ നമുക്കറിയാം. അപ്പൊ എന്താണ്, നമുക്ക് ഭഗവാൻ നോട്ടത്തിലൂടെയാണ് പ്രപഞ്ച സൃഷ്ടി വരെ നടത്തിയത്. പിന്നെ ഭഗവാന് ഏത് തരത്തിൽ കഴിക്കണമെന്ന് ഭഗവാൻ തന്നെ തീരുമാനിക്കും അല്ലെ. അപ്പൊ എന്താണെങ്കിലും ഭഗവാൻ നിവേദ്യം സ്വീകരിക്കും. അതിന്റെ അവശിഷ്ടമായിട്ടായിരിക്കണം നമ്മൾ പ്രസാദം കഴിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ കഴിച്ചാലേ നമുക്ക് പാപമോചനം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പാപത്തെ ആയിരിക്കും ഭുജിക്കുക എന്നാണ്. 16ാമത്തെ ശ്ലോകം. ദൈവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതി ഹയാഹ ആഖായോ ഇന്ദ്രിയാരാമോ മോഖം പാർത്ത സജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങളെ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവർ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നവരുടെ ജീവിതം ഫലമില്ലാത്തതാണ്. അപ്പൊ എന്താ, ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി സന്ദർപ്പണം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന യജ്ഞം അനുഷ്ഠിക്കാതെ യജ്ഞത്തിന്റെ അവശിഷ്ടം മാത്രം ഭുജിക്കാതെ ജീവിക്കുകയാണെങ്കിൽ അതെന്താണ്? ജീവിതം ഫലമില്ലാതെ പോകും. ഫലമില്ലെന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും 84 ലക്ഷം യോനികളിലൂടെ കടന്നു പോകേണ്ടി വരും. മനുഷ്യജന്മം വൃഥാവിലാപം എന്നാണ് പറയുന്നത്. നമുക്ക് ഈ ജന്മത്തില് മോചനം ലഭിക്കാതെ വരും. അടുത്ത ജന്മം എന്താണെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടല്ലോ അല്ലെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതം നമുക്ക് കിട്ടിയിട്ടുള്ള ജീവിതം നമ്മൾ എന്ത് ചെയ്യുക? വേദങ്ങളിൽ പറയുന്നത് പോലെ, ഗുരുക്കന്മാരൊക്കെ പറയുന്നത് പോലെയും ആ തരത്തിൽ നമ്മൾ പാലിച്ച് ജീവിക്കുക.
നിർദ്ദിഷ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. യജ്ഞം എന്ന് പറയുന്നത് നിർദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് യജ്ഞം. ഇപ്പൊ നമ്മളൊരു ജോലി ചെയ്യുന്നു, ഇപ്പൊ ഞാൻ പഠിപ്പിക്കുന്നു, അതൊരു യജ്ഞം തന്നെയാണ്. നിങ്ങൾ കേൾക്കുന്നു, അതും ഒരു യജ്ഞം തന്നെയാണ് അല്ലെ. അതേപോലെ നമ്മൾ വീട്ടിൽ ജോലി ചെയ്യുന്നു, അതും യജ്ഞം തന്നെയാണ്. ഓഫീസിലും സ്കൂളിലൊക്കെ പോയി നമ്മൾ പഠിപ്പിക്കുകയും വർക്ക് ചെയ്യുകയും ചെയ്യുന്നു, അതെല്ലാം യജ്ഞം തന്നെയാണ്. അപ്പൊ ഓരോരുത്തർക്കും നിശ്ചയിച്ചിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭഗവാൻ അർപ്പിച്ച് നമ്മുടെ കടമയായിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടുന്നത്, നമ്മൾ പാപങ്ങളിൽ നിന്ന് മോചനം നേടുന്നത്. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവാൻ അർപ്പിച്ച് നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയിട്ടുള്ള, ഹൗസ് വൈഫ് ആയിരിക്കും അല്ലെ, ഹൗസ് വൈഫ് ആണെങ്കിൽ ഹൗസ് വൈഫിന്റെ ജോലി ചെയ്യുക, അതെല്ലാം സന്തോഷത്തോടെ ആത്മാർത്ഥമായിട്ട് ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യുക. അപ്പൊ എന്താണ്, അങ്ങനെയുള്ള ആളിനാണ് ആരാകാൻ പറ്റുന്നത്, മുക്താത്മാവ് ആകാനായിട്ട് സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ സമയമായോ? ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ 2-3 ശ്ലോകം കൂടെ നമുക്ക് എടുക്കാം. 29. അപ്പൊ നമുക്ക് ഇവിടെ നിർത്താം അല്ലെ, നമുക്ക് നിർത്താം, ബാക്കി നാളെ നോക്കാം. ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞത് ഇവിടെ അലാറമാണ്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപ്പതരൂപസ്യ കൃപാസിദ്ധ്യേവ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തപൂരി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ, ശ്രീല പ്രഭുപാദ കി ജയ, ഗുരു മഹാരാജ് കി ജയ, ശ്രീമദ് ഭഗവത്ഗീത കി ജയ. ഗൗരനിതായ പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ